ഇത് തെന്നല ഗ്രാമപഞ്ചായത്ത്. ചരിത്ര സ്മൃതികൾ ഉറങ്ങുന്ന ദേശം. അധിനിവേശത്തിന്റെ ചരിത്രത്തിൽ വാസ്കോഡഗാമയുടെ പാദമുദ്രകൾ പതിഞ്ഞ വഴികൾ. അറേബ്യൻ സഞ്ചാരികൾ മുതൽ യൂറോപ്യന്മാർ വരെ കടലു താണ്ടി നദികളിലൂടെ തീരദേശങ്ങളിലേക്ക് വ്യാപാര ശൃംഖലകൾ തീർത്തപ്പോൾ അതിലൊരു വഴിയായിരുന്നു കടലുണ്ടിപ്പുഴയും വാളക്കുളം തോടും. പിന്നീട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ആദ്യകാലത്ത് തന്നെ റോഡുകൾ വന്ന ചരിത്രവും തെന്നലയ്ക്കുണ്ട്. ആ കൈവഴികളിലൂടെ ഇന്ന് കാണുന്ന തെന്നലയുടെ വികസന സ്വപ്നങ്ങളിലേക്ക് പതിയെ നടന്നുകയറിയ തെന്നലയ്ക്ക് ലോകത്തോട് പങ്കുവയ്ക്കാൻ വികസനത്തിന്റെ ഒരു ശോഭനമായ വർത്തമാനം കൂടിയുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി നഗരസഭ വേങ്ങര ബ്ലോക്കിലാണ് 10 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള തെന്നല ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി ലോക്സഭയുടെയും തിരൂരങ്ങാടി നിയമസഭയുടെയും ഭാഗമാണ് തെന്നല പഞ്ചായത്ത്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തെന്നല വില്ലേജിന്റെയും പരിധിയിലാണ് ഈ പഞ്ചായത്ത് നിലകൊള്ളുന്നത്. 1925 പഞ്ചായത്ത് രൂപീകൃതമാകുന്നത്. 17 വാർഡുകളാണ് പഞ്ചായത്തിലുള്ളത്. കിഴക്ക് പെരുമണ്ണ ക്ലാരി പഞ്ചായത്തുകളും പടിഞ്ഞാറ് നന്നമ്പ്ര പഞ്ചായത്തും തെക്ക് ഒഴൂർ എടരിക്കോട് പെരുമണ്ണ ക്ലാരി പഞ്ചായത്തുകളും വടക്ക് തിരൂരങ്ങാടി എടരിക്കോട് വേങ്ങര പഞ്ചായത്തുകളും അതിരിടുന്നു. വിസ്തീർണം 10 ചതുരശ്ര കിലോമീറ്റർ. കാർഷിക ഗ്രാമ സംസ്കാരമായിരുന്നു എന്നും തെന്നലിയുടേത്. പുറം ലോകമറിയുന്ന ഒരു കാർഷിക വിലാസം തന്നെ തെന്നലയ്ക്കുണ്ട്. ഗ്രാമനന്മയുടെ ഹരിതാഭമായ ഒരു കാഴ്ചയിൽ തന്നെയാണ് ലോകമെന്നും തെന്നലയെ അടയാളപ്പെടുത്തി വച്ചത്. ബാങ്കുവിളിയും ശംഖുലിയും ഒരുമിച്ചുയരുന്ന മതസൗഹാർദ്ദത്തിന്റെ സ്നേഹ പാരസ്പര്യം ഈ ദേശം എന്നും കാത്തുപോന്നു. പാരമ്പര്യ കലകളുടെ ജൈവികമായ ഒരു താളം തെന്നലയ്ക്കുണ്ട്. വായ്പാട്ടുകാരും നിമിഷ കവികളും പാരമ്പര്യ വാദ്യോപകരണ വാദകരും നാടൻ കലകളുടെ ഉപാസകരുമുണ്ടായിരുന്നു തെന്നലയിൽ. ആ സംസ്കാരം ഇന്നും തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ നാട്. കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ വികസന രാഷ്ട്രീയം പുലർത്തുന്ന ഒരു സമൂഹം ഈ നാടിനായി എന്നും കൈകോർത്തു. ജനക്ഷേമത്തിന്റെ വികസന സംസ്കാരമാണ് എന്നും തെന്നല മുന്നോട്ട് വെച്ചത്. അടിസ്ഥാന വർഗത്തിന്റെ ക്ഷേമത്തിലൂന്നിയ വികസന പ്രവർത്തനങ്ങളാണ് ഓരോ ഭരണസമിതിയും പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിന്റെ തുടർച്ചകൾ തന്നെയാണ് അഭിമാനത്തോടെ ഈ ഭരണസമിതിക്കും മുന്നോട്ട് വയ്ക്കാനുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ മഹത്തായ ഒരു പാരമ്പര്യം ചേർത്ത് പിടിക്കുന്നുണ്ട് തെന്നല. ഓത്തുപള്ളികളിൽ നിന്നാണ് ഈ ദേശം ആധുനിക വിദ്യാഭ്യാസത്തിലേക്ക് ചുവടുവെച്ചത്. ഒരു ഗ്രാമപ്രദേശമായ തെന്നലയിൽ 27 അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. 4 LP സ്കൂളുകളും 1 UP സ്കൂളും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളും ഈ ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഉയർന്ന വിജയശതമാനത്തോടെ ഈ ദേശത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിപ്പിടിക്കാൻ ഈ നാടിനായിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് അംഗനവാടി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സൗകര്യങ്ങളും തെന്നല ഗ്രാമപഞ്ചായത്തിനുണ്ട്. 27 അംഗനവാടികളാണ് തെന്നല ഗ്രാമപഞ്ചായത്തിലുള്ളത്. നല്ല മെച്ചപ്പെട്ട നിലവാരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ അംഗനവാടികളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 4 LP സ്കൂളുകളും 1 UP സ്കൂളും 1 ഹൈസ്കൂളും 1 ഹയർ സെക്കൻഡറി സ്കൂളും അടക്കം നല്ല മെച്ചപ്പെട്ട നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളാണ് തെന്നല ഗ്രാമപഞ്ചായത്തിലുള്ളത്. നമ്മുടെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും +2 പരീക്ഷയിൽ 100% വിജയം കൈവരിക്കാൻ നമ്മുടെ വാളക്കുളം കേച്ചം ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 2000 ചില്ലാനം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് 2-3 കുട്ടികൾ മാത്രമാണ് പരാജയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായത്. നല്ല മെച്ചപ്പെട്ട നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് തെന്നല ഗ്രാമപഞ്ചായത്തിൽ. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം,
തെന്നല ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെൻറ് സെക്ടറിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എയ്ഡഡ് മേഖലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് തെന്നല ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ടുകൾ, അത് പഞ്ചായത്തിൻ്റേതായാലും അതുപോലെ തന്നെ നമ്മുടെ എം എൽ എയുടെ ഫണ്ടായാലും എം പിയുടെ ഫണ്ടായാലും ഒന്നും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ മാറ്റിവെക്കാൻ കഴിയില്ല. നമ്മുടെ അക്കാഡമിക് കാര്യങ്ങൾക്ക് വേണ്ട എല്ലാ ഫണ്ടുകളും എല്ലാ സൗകര്യങ്ങളും കാലാകാലങ്ങളായി പഞ്ചായത്ത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, അതുപോലെ തന്നെ കുടിവെള്ള സൗകര്യം, അതുപോലെ തന്നെ നമ്മുടെ ശുചിത്വമായി ബന്ധപ്പെട്ട ടോയ്ലറ്റുകൾ, ഇതൊക്കെ യഥാസമയത്ത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തെന്നല ഗ്രാമപഞ്ചായത്ത് സമയബന്ധിതമായി തന്നെ അനുവദിച്ചിട്ടുണ്ട്. തെന്നലയുടെ വിദ്യാഭ്യാസ മേഖലയിൽ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നും വലിയ വിജയത്തിളക്കം നേടാനാവുന്നത് ഈ നാടും ഭരണകർത്താക്കളും കൈകോർത്ത് ചേർന്നു നിന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വിശ്രമമില്ലാത്ത ഇടപെടലുകൾ നടത്തുന്നതുകൊണ്ട് തന്നെയാണ്. ഇത് KHM ഹയർ സെക്കൻഡറി സ്കൂൾ. പ്രകൃതിയോട് ഇണങ്ങിയ, ഗ്രാമീണ ചൈതന്യം തുടിച്ചു നിൽക്കുന്ന വിദ്യാലയം. കേരളത്തിലെ മികച്ച 5 സ്കൂളുകളിൽ ഒന്നാണ് ഇന്ന് ഈ വിദ്യാലയം. സ്കൂളിൻ്റെ വളർച്ചയ്ക്കൊപ്പം വിസ്മരിക്കാനാവാത്ത നാമമാണ് മുൻ MP ആയിരുന്ന ഇ അഹമ്മദിൻ്റേത്. റേഷൻ കാർഡ് മാത്രം മതി ജീവിക്കാനെന്ന് ധരിച്ചിരുന്ന ഗ്രാമവാസികളെ വിദ്യയുടെ വിഹായസിലേക്ക് നിർബന്ധപൂർവം കൈപിടിച്ചാനയിച്ചു അദ്ദേഹം. ഇന്ന് നൂറുമേനിയുടെ വിജയചരിത്രം അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുന്നു KHM ഹയർ സെക്കൻഡറി സ്കൂൾ. 100% വിജയവും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ 5-ാം സ്ഥാനത്ത് നിൽക്കുന്ന സ്കൂളുമായി മാറാൻ സ്കൂളിലെ അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ കൂട്ടായ്മക്ക് അതോടൊപ്പം തന്നെ കർമ്മോത്സുകരായ കുട്ടികളുടെ പ്രവർത്തനങ്ങൾക്കും സാധിച്ചു എന്നുള്ളതാണ്. മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലും ജൈവ മേഖലയിലും അതോടൊപ്പം തന്നെ കായിക മേഖലകളിലൊക്കെ തന്നെ കേരളത്തിലെ അപൂർവം ചില തൈക്കോണ്ടോ പരിശീലനം ലഭ്യമാക്കുന്ന സ്കൂളിലൊരു സ്കൂളാണ് നമ്മുടെ സ്കൂൾ. മറ്റു മേഖലകളിൽ, പ്രത്യേകിച്ച് സൗഹൃദ കരിയർ മേഖലകളിലൊക്കെ തന്നെ കുട്ടികളെ മുമ്പോട്ട് നയിക്കാനും, പ്രത്യേകിച്ച് ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലും മറ്റു പല സർവകലാശാലകൾക്ക് കീഴിലും നമ്മുടെ കുട്ടികളെ എത്തിക്കാനും സാധിച്ചത് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളുടെയും, എല്ലാ PTA അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പൂർണ്ണമായ സഹകരണവും പങ്കും ഇതിൽ നമ്മോടൊപ്പം ഉണ്ട്. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെയേറെ മുന്നിലാണ് ഈ വിദ്യാലയം. ഹരിതസേനയെന്ന വിദ്യാർത്ഥി കൂട്ടായ്മയുടെ വിജയമുദ്രകളാണ് ഈ കാഴ്ചകൾ. സൺഡേ ഫാമിംഗ് എന്ന പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾ തന്നെ ഇവിടെ കർഷകരാകുന്നു. പ്രകൃതിയോടിണങ്ങിയുള്ള ഒരു ജീവിത രീതി വിദ്യയോടൊപ്പം തന്നെ ഒരു അനുഭവ പാഠമായി ഈ വിദ്യാലയം വിദ്യാർത്ഥികൾക്ക് പകരുന്നു. ആവശ്യമായ ഘട്ടങ്ങളിലെല്ലാം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്കൂളിനെ ചേർത്ത് പിടിച്ചു. റെഡ് ക്രോസ് പാലിയേറ്റീവ് പ്രവർത്തനവും കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഈ വിദ്യാലയം. വിദ്യാർത്ഥികളിൽ നിന്ന് പിടിയരികൾ ശേഖരിച്ച് സ്നേഹസമ്മാനമായി അന്നമെത്തേണ്ട വീടുകളിലേക്ക് എത്തിക്കുകയാണ് വിദ്യാർത്ഥികൾ. സാമൂഹിക പാഠങ്ങൾ പുസ്തകങ്ങളിൽ നിന്നും മാത്രമല്ല, അനുഭവങ്ങളിൽ നിന്നു കൂടിയാണ് ആർജിച്ചെടുക്കേണ്ടത് എന്ന് ഈ വിദ്യാലയത്തിന് നിർബന്ധമുണ്ട്. ഈ വിദ്യാലയം സ്വയം സ്വീകരിച്ച സവിശേഷമായ ഒരു സിലബസിൻ്റെ ഭാഗം തന്നെയാണ് പഞ്ചായത്ത് പരിധിയിലുള്ള ഭവന സന്ദർശനങ്ങൾ. സ്കൂളിൻ്റെ മേൽനോട്ടത്തിൽ അശരണരായ ഒരു കുടുംബത്തിന് ഭവനമുണ്ടാക്കിക്കൊടുത്തതും ഈ നാടിൻ്റെ ആതുര സേവനത്തിൻ്റെ സാക്ഷ്യമായി. സ്വന്തമായി ഒരു ആംബുലൻസ് വാങ്ങാനായതും സ്കൂളിൻ്റെ ചരിത്രത്തിൽ എന്നും അഭിമാനത്തോടെ ചേർത്ത് വയ്ക്കാനാവുന്ന നേട്ടമാണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ അവാർഡ് ഈ സ്കൂളിനെ തേടിയെത്തിയിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പ്രശസ്തമായ ഹൈസ്കൂളുകളിൽ ഒന്നാണ് KHMHS ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിൻ്റെ പ്രത്യേകത, മറ്റ് സ്കൂളുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രൂപത്തിൽ ഹരിതസേന പ്രവർത്തനങ്ങൾ വളരെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ 5-ാമത്തെ എഡിഷനായിട്ട് സൺഡേ ഫാമിംഗ് എന്ന പേരിൽ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്. കുട്ടികൾ സ്വന്തം തന്നെ നെല്ല് നടുകയും കൊയ്യുകയും എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികൾ സ്വന്തമായിട്ട് ചെയ്യുന്നു.
രണ്ട് അധ്യാപകരുടെ നേതൃത്വത്തിൽ മാത്രം. ഒരിക്കലും പഠനത്തിന് ഒരു ഭംഗം വരാത്ത രൂപത്തിലാണ് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മാനേജ്മെൻറ്റിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണം ഇതിനുണ്ട്, ഇനിയും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇതിലൂടെ ഞങ്ങൾ കാണുന്ന ക്യാമ്പസ് ഒരു പാഠപുസ്തകം എന്നുള്ള സർക്കാരിൻ്റെ വലിയൊരു മുദ്രാവാക്യം നിറവേറ്റാൻ ഇതിലൂടെ സാധ്യമാകുന്നു. ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഇപ്പോഴും വരും കാലത്തിനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ BC 1000 മുതൽ AD 300 വരെയുള്ള നിർമ്മിതികളാണ് ഈ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അക്കാലത്ത് മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്ന കുടക്കല്ലുകളാണ് ഇവ. പോയ കാലത്തിൻ്റെ കഥ പറയുന്ന ഒരു അത്താണി ഓർമ്മയുടെ അടയാളപ്പെടുത്തലായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 1500s ഡിപ്പുവിൻ്റെ വരവോടുകൂടിയാണ് ഈ റോഡുകൾ മലബാറിലുണ്ടാവുന്നത്. അങ്ങനെയാണ് ഈ പ്രദേശത്ത് റോഡിൻ്റെ ആദ്യത്തെ വരവ്. കാരണം ഡിപ്പുവിൻ്റെ സൈന്യത്തിന് പീരങ്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആദ്യമായി റോഡുകളൊക്കെ നിർമ്മാണത്തിൽ വരുന്നത്. അങ്ങനെയാണ് ഈ പ്രദേശത്ത് റോഡുകളൊക്കെ വരുന്നത്. പിന്നീട് ഒരു 1980 കാലഘട്ടത്തിലാണ് ഈ ഗ്രാമങ്ങളിലേക്കുള്ള റോഡുകളൊക്കെ ഒന്നുകൂടി സജീവമായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീട് അതിൻ്റെ താരങ്ങും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു വലിയ മാറ്റങ്ങൾ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശത്തിൻ്റെ വലിയൊരു പ്രത്യേകത, എടരിക്കോട് പഞ്ചായത്ത് അതേപോലെ തന്നെ ക്ലാരി ഇതൊക്കെ ഉൾപ്പെട്ട ഒരു പ്രദേശമായിരുന്നു പഴയകാലത്ത് തെന്നല പഞ്ചായത്ത്. പക്ഷേ ഈ വാളക്കുളം തന്നെ അതിൽ നിന്ന് എടരിക്കോട് പഞ്ചായത്ത് ഒരു വലിയ ഭാഗം പിന്നെ 1980s മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഗ്രാമം തന്നെ ശരിക്കും രണ്ട് ഭാഗമായി മാറ്റപ്പെടുകയായിരുന്നു. അപ്പോൾ അപ്പുറത്തുണ്ടായിരുന്ന വാളക്കുളം എന്നുള്ള പേരൊക്കെ മാറുകയും അതൊക്കെ പുതുപ്പറമ്പ് എന്നൊരു പുതിയ പേര് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ വാളക്കുളം അബ്ദുൽ ബാരി മുസ്തിയാരൊക്കെ അറിയപ്പെടുന്നത് വാളക്കുളം എന്ന പ്രദേശത്തിൻ്റെ പേരിൽ തന്നെയാണ്. പക്ഷേ അദ്ദേഹമൊക്കെ പിൽക്കാലത്ത് ഇപ്പോൾ പുതുപ്പറമ്പ് എന്ന പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ കബറിടും അദ്ദേഹത്തിൻ്റെ വീടും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഈ നാട്ടിലുണ്ടായി. പിന്നെ പണ്ട് കാലത്ത് ജനങ്ങൾക്ക് ആവശ്യങ്ങൾ കുറവായിരുന്നു. ഇന്നത്തെ പോലെയുള്ള ഗതാഗത സൗകര്യങ്ങളൊന്നും അന്ന് ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അതൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തോടുവഴിയും പുഴ വഴിയൊക്കെ ആയിരുന്നു ഗതാഗത സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീടാണ് റോഡുകളുടെ ഒരു ആധിക്യം, വാഹനങ്ങളുടെ ഒരു ആധിക്യമൊക്കെ വരുന്നത്. കാരണം പണ്ട് കാലത്ത് കൂലിപ്പണി ചെയ്ത് വളരെ തുച്ഛമായ വരുമാനം ഉണ്ടായിരുന്ന കുടുംബങ്ങളൊക്കെ ഒരു ഗൾഫിൻ്റെ പിന്നെ വരവോടുകൂടിയാണ് ഈ മാറ്റങ്ങളൊക്കെ നാട്ടിൽ വലിയൊരു ഘടകമായിട്ട് വരുന്നത്. ഒരു ആവശ്യങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടുന്നത്, അവർ കൂടുതൽ ചുറ്റുപാടുകൾ കാണാൻ തുടങ്ങി, പുറം രാജ്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ അവിടത്തേക്ക് ആവശ്യം ഈ നാടിൻ്റെ കൂടി ആവശ്യമായി മാറുകയായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇവിടെയും പിന്നെ ഈ റോഡുകൾക്കുള്ള ആവശ്യങ്ങളും അതേപോലെ തന്നെ കുടിവെള്ളത്തിനുള്ള ആവശ്യങ്ങളും ഒക്കെ ഉണ്ടായി വന്നത്. അപ്പോൾ അതിൽ നിന്നാണ് പിന്നെ പഞ്ചായത്ത് പടിപടിയായി ആ രംഗത്തേക്ക് തിരിയുന്നതും. ഇന്നൊരു നാടിൻ്റെ ഒരു വികസന പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നാട്ടുകാർ കാണുന്നത് റോഡുകളും അതേപോലെ തന്നെ ഈ കുടിവെള്ള പദ്ധതികളും ഇതൊക്കെയാണ്. 1995 തെന്നല ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡൻ്റായിട്ട് ഞാൻ ചുമതലയേൽക്കുന്നത്. അന്ന് ആദ്യമായിട്ട് ജനകീയ ആസൂത്രണം കേരള സർക്കാർ നടപ്പിലാക്കുന്ന സമയത്താണ് ഞാൻ വൈസ് പ്രസിഡൻ്റായത്. അവികസിത പ്രദേശമായ തെന്നല പഞ്ചായത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി. അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ തന്നെ ഊന്നൽ നൽകിക്കൊണ്ട് 1995 മുസ്ലിം ലീഗിൻ്റെ ഭരണസമിതി, മുസ്ലിം ലീഗ് ഒറ്റക്കാണ് ഭരിക്കുന്നത്, മുസ്ലിം ലീഗിൻ്റെ ഭരണസമിതി ഒട്ടനവധി വികസന പ്രവർത്തനം നടത്തി. അതിന് ശേഷം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റ് ഭരണസമിതികൾ വീണ്ടും ഞാൻ 1995 കഴിഞ്ഞ് 2010 മുതൽ 2015 2005 മുതൽ 2010 വരെ അങ്ങനെ 3 ടേമിലായിട്ട് ഞാൻ പഞ്ചായത്തിൻ്റെ ഭരണ സാന്നിധ്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഞങ്ങൾ നടത്തി. അതിൻ്റെ പിന്തുടർച്ച എന്ന നിലയ്ക്ക് ഇന്നും തന്നെ നമ്മൾ ലീഗ് ഭരിക്കുന്ന ഈ മുന്നണി, ഇന്ന് ലീഗ് ഭരിക്കുന്ന ലീഗിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി ഒരുപാട് വികസന പ്രവർത്തനം നമ്മളെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ തന്നെ ഉണ്ട്. സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന കുളങ്ങൾ, അതുപോലെ തന്നെ അംഗനവാടി കെട്ടിടങ്ങൾ, പിന്നെ ആശുപത്രി കെട്ടിടങ്ങൾ, ഹോമിയോ ഡിസ്പെൻസറി, പിന്നെ അങ്ങനെയുള്ള ഒട്ടനവധി തന്നല PHSC പുതിയ കെട്ടിടം നിർമ്മിക്കൽ തുടങ്ങി സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന ഒട്ടനവധി പദ്ധതികൾ, ഒട്ടനവധി പരിപാടികൾ നമ്മളെ ഈ ഭരണസമിതികൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇടവഴികളൊക്കെ തന്നെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇടവഴികളൊക്കെ. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, പഞ്ചായത്ത് മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകൾ, പിന്നെ അതുപോലെ കുളങ്ങൾ. ഇപ്പോൾ ഏറ്റവും അധികം ജനങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടോ കുടിവെള്ളക്ഷാമം രൂക്ഷമായ തെന്നല പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ജലനിധി പദ്ധതിയും ആയിരക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം കിട്ടുന്ന പദ്ധതിയും ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അജ്യായറ്റ് പഞ്ചായത്തിൽ മെമ്പറായി വന്നത് 78 പക്ഷെ അന്ന് ഒരു കുറച്ച് കാലേ ഉണ്ടായിട്ടുള്ളൂ. അന്നൊന്നും വികസനം എന്ന് പറഞ്ഞൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ 88 തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പ് പോലെ തന്നെ നടന്ന് ആ 88 95 വരെ പിന്നെ നമ്മളെന്നായിരുന്നു പ്രസിഡൻ്റ്. അന്ന് കുറേ കാര്യങ്ങളൊക്കെ നടന്ന് പഞ്ചായത്ത് ആദ്യം ഇവിടെ പഞ്ചായത്തിലൊന്നും ഒരു ധാർ ചെയ്ത റോഡേ ഉണ്ടായിരുന്നില്ല. കാര്യമായിപ്പോൾ പഞ്ചായത്ത് പറഞ്ഞാൽ റോഡ് തന്നെയാണ്. എല്ലാ ഉൾഭാഗങ്ങളിലൊക്കെ കുറേ റോഡുകൾ കൊടുക്കാൻ എന്നൊക്കെ സാധിച്ചിട്ടുണ്ട്. റോഡുകൾ കൊടുക്കുക പറഞ്ഞാൽ റോഡുകൾ നാട്ടുകാരുണ്ടാക്കിയാൽ നമ്മൾ ധാർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നാലീ കുറേ കാര്യങ്ങൾ അന്നൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിലാണ് പഞ്ചായത്ത് വളരെ സജീവമായ ഇടപെടലുകൾ നടത്തുന്നത്. സാധാരണ ഒ പി സമയത്തിന് പുറമെ ഈവനിംഗ് ഒ പി സംവിധാനം കൂടി നടപ്പിലാക്കുന്നുണ്ട് തെന്നല പ്രൈമറി ഹെൽത്ത് സെന്ററിൽ. ഇവിടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാർമസിയും അർഹരായവർക്ക് ഹോം കെയർ സംവിധാനവും ഉണ്ട്. ചികിത്സയെക്കാളും പ്രാധാന്യം രോഗപ്രതിരോധത്തിൽ. അതുകൊണ്ട് ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ 17 വാർഡുകളിലും ഇതിൻ്റെ ഭാഗമായിട്ട് 5 സബ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ 5 സബ് സെൻ്ററുകൾ കീഴിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള രോഗപ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുന്നുണ്ട്. അതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികൾ, ഓരോ വർഷവും ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികളുണ്ടാവും. ഈ പദ്ധതികളെല്ലാം ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് സംഘടനകളുടെയും സഹകരണത്തോടെ നടത്തുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഈ പദ്ധതി ഉൾപ്പെടുത്തിയ പ്രവർത്തനമാണ് പരിരക്ഷ. ഈ പരിരക്ഷയുടെ ഭാഗമായിട്ട് ആഴ്ചയിൽ 4 കിടപ്പിലായ രോഗികളെ സന്ദർശിക്കുന്ന ഒരു ഹോം കെയർ പരിപാടി ഇതിവിടെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഇതും പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി ഉൾപ്പെട്ട ഒരു പദ്ധതിയാണ്. പിന്നെ പ്രായമായവർക്കും മറ്റുള്ളവർക്കുമുള്ള രോഗ ജീവിതശൈലി നിയന്ത്രണ ക്ലിനിക്കുകൾ അതും ഇതിൻ്റെ നിയന്ത്രണത്തിൽ നടന്നിരുന്നുണ്ട്. തെന്നല ഗ്രാമപഞ്ചായത്തിലെ ഏക പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ് നാം ഈ വാങ്ങുന്ന ഈ സ്ഥാപനം. നമുക്കറിയാം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അഹോരാത്രം പ്രവർത്തിച്ചതിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇവിടെ കാങ്ങുന്ന ഈ കെട്ടിടം, അതുപോലെ മറ്റു വികസനങ്ങളെല്ലാം. ഭരണസമിതിയുടെ എല്ലാ സമയങ്ങളും എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ബന്ധപ്പെടാറുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കാറുണ്ട്. നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ നാട്ടിലെ പരിസര പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഒരു ആശ്രയ കേന്ദ്രം കൂടിയാണിത്. 3 ഡോക്ടേഴ്സ്, 2 ഫാർമസിസ്റ്റ്, ബാക്കി ഒട്ടനവധി സ്റ്റാഫുകൾ അടങ്ങുന്ന ഒരു സ്ഥാപനമാണ്. പഞ്ചായത്ത് ഭരണ സമിതിയുടെ പരിശ്രമ ഫലമായിട്ട് ഈ ഹെൽത്ത് സെൻ്ററിലേക്കുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ വികസന കാര്യങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് ഈവനിംഗ് ആയി കഴിഞ്ഞാൽ വെളിച്ചത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അതിൻ്റെ ശ്രമഫലമായിട്ട് ഐമാസ് ലൈറ്റ്, മിനി ഐമാസ് ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുകയും ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് നൽകിയിട്ടുള്ളത്. ആരോഗ്യരംഗത്ത് പറയുകയാണെങ്കിൽ നല്ല ഒരു വ്യവസ്ഥാപിതമായ സംവിധാനത്തോടു കൂടിയുള്ള ആരോഗ്യ രംഗമാണ് തെന്നല ഗ്രാമപഞ്ചായത്തിലുള്ളത്. നമ്മുടെ നമുക്കറിയാം
നല്ല മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കെട്ടിടമുണ്ട്. നല്ല മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്ന വിധത്തിലുള്ള അവിടുത്തെ എല്ലാ സ്റ്റാഫും, അതുപോലെ തന്നെ ഇപ്പോൾ ഈവനിങ് ഒ പി ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈവനിങ് ഒ പി എന്ന് പറയുമ്പോൾ രാവിലെ നമുക്ക് ഒരു 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ തെന്നല പി എസ് സിയിൽ ലഭ്യമാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫാർമസിസ്റ്റ് ഫാർമസിയുണ്ട്. ഫാർമസിസ്റ്റും അതുപോലെ തന്നെ വൈകിട്ട് 6 മണി വരെ ഫാർമസിസ്റ്റിൻ്റെ സേവനം ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹോം കെയർ പദ്ധതി തുടക്കം മുതൽ തന്നെ, ഹോം കെയർ പദ്ധതി കേരളത്തിൽ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ വഴി തുടങ്ങി ആ സമയത്ത് തന്നെ ഹോം കെയർ പദ്ധതി നിലവിലുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ തെന്നല പഞ്ചായത്ത്. തെന്നലയുടെ ആരോഗ്യരംഗത്തെ എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടമാണ് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഡിസ്പെൻസറി. ഇത് പഞ്ചായത്തിൻ്റെ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ഡിസ്പെൻസറി. വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് ആരോഗ്യരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആതുര സേവന രംഗത്ത് തെന്നലയ്ക്ക് സ്വയം പര്യാപ്തതയുടെ ഒരു വർത്തമാനം തന്നെയുണ്ട് ഇന്ന്. വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് പഞ്ചായത്തിൽ നമ്മുടെ വാർഡിൽ ഇവിടെ ചുറ്റും ഉള്ളത്. ഇപ്പോൾ ഈ വാർഡിൽ തന്നെയാണെങ്കിലും സമീപ വാർഡുകളിൽ നിന്നാണെങ്കിലും സമീപ പഞ്ചായത്തുകളിൽ നിന്നാണെങ്കിലും പേഷ്യൻസ് ഇവിടെ വരുന്നുണ്ട്. ദിവസേന ഒരു ശരാശരി ഒരു 60 ആളുകൾ കൂടുതൽ ദിവസം ഇവിടെ ചികിത്സയ്ക്കായിട്ട് എത്തുന്നുണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ ഒരു ചുരുങ്ങിയ 2 വർഷത്തെ കാലയളവിനിടയ്ക്ക് യാതൊരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നായാലും ജനങ്ങളുടെ ഭാഗത്തുനിന്നായാലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പോൾ നമ്മുടെ വാർഡ് മെമ്പർ ആയാലും പഞ്ചായത്തിലെ മറ്റ് മെമ്പേഴ്സ്, പ്രസിഡൻറ്റ്, സെക്രട്ടറി മുതലായ ഉദ്യോഗസ്ഥരായാലും വളരെ അവരെല്ലാവരുടെയും ഭാഗത്തു നിന്ന് വളരെയധികം നല്ല സഹകരണം ആണ് ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. സ്ഥാപനത്തിൻ്റെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നതിനും ഒരു കാരണം അതായിട്ട് തന്നെ ഞാൻ കരുതുന്നു. എൻ്റെ വീട് ഈ ഹോമിയോ ഡിസ്പെൻസറിൻ്റെ തൊട്ടടുത്താണ്. നടക്കാനുള്ള ദൂരം ആയതുകൊണ്ട് എന്താ കുട്ടികൾക്കും എല്ലാവർക്കും ചെറിയ അസുഖമാണെങ്കിലും വലിയ അസുഖമാണെങ്കിലും ഞങ്ങൾ ഇവിടെ തന്നെയാണ് കാണിക്കാറ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമായ ഒരു സ്ഥാപനമാണ് ഈ ഹോമിയോ ഡിസ്പെൻസറി. കഴിഞ്ഞ 15 വർഷമായിട്ട് വളരെ സ്വസ്ഥമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഡിസ്പെൻസറി. വിശിഷ്യ സ്ത്രീകളും കുട്ടികളും വളരെയധികം ആശ്രയിക്കുന്ന ഒരു ആതുരാലയമാണ് നമ്മുടെ ഈ ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറി. കഴിഞ്ഞ 15 വർഷമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫുകളും വളരെ നല്ല കോഓപ്പറേറ്റീവ് ആളുകളാണ്. ഏത് സമയത്ത് നമുക്ക് അവരെ സമീപിക്കാവുന്നതാണ്. ഇത് മൃഗസംരക്ഷണത്തിൻ്റെ തെന്നല മോഡൽ. മൃഗസംരക്ഷണത്തിന് ഈ പഞ്ചായത്ത് നൽകുന്ന പ്രാധാന്യവും ഈ നാട് നൽകുന്ന സ്വീകാര്യതയും ഈ കാഴ്ചകൾ നമ്മോട് സംസാരിക്കും. സർക്കാരിനായാലും പഞ്ചായത്ത് തലത്തിലായാലും നടപ്പിലാക്കുന്ന പലവിധ പദ്ധതികളും നമ്മുടെ മൃഗാശുപത്രി വഴിയാണ് ഈ തെന്നല പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത്. മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ പദ്ധതികളും, ഉദാഹരണമായിട്ട് കർഷകർക്കുള്ള ആട് വിതരണം, മുട്ടക്കോഴി വിതരണം, പിന്നെ ചികിത്സാ സൗകര്യങ്ങൾ, മറ്റ് കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ എല്ലാം മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്നതെല്ലാം നമ്മുടെ മൃഗാശുപത്രി വഴിയാണ് നടപ്പിലാക്കുന്നത്. പ്രധാനമായിട്ട് ഇതിൻ്റെ ഫണ്ടിങ് ഏജൻസി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലും മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. കൂടാതെ പഞ്ചായത്തിന് കൈമാറിയ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും നേരിട്ട് നിർവഹിക്കുന്നത് പഞ്ചായത്ത് തന്നെയാണ്. പ്രധാനമായുള്ള ഫണ്ട് നൽകുന്നതും പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ്. ചികിത്സയ്ക്ക് ആവശ്യമായുള്ള മരുന്നുകൾ, മറ്റ് സ്കീമുകൾക്കുള്ള ഫണ്ട് എല്ലാം, മൃഗാശുപത്രിയുടെ മറ്റു ദൈനംദിന സേവനങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പഞ്ചായത്താണ് നിർവഹിക്കുന്നത്. മൃഗാശുപത്രിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി മൃഗാശുപത്രിയാണ് തെന്നല ഗ്രാമപഞ്ചായത്തിനുള്ളത്. നമ്മുടെ ഈ പഞ്ചായത്തിലെ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കെല്ലാം വളരെ നല്ല സേവനം ലഭ്യമാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമാണ് മൃഗാശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. കോവിഡ് ഭീഷണിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ മതിയായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനും സാമൂഹിക സുരക്ഷയൊരുക്കാനും തെന്നല പഞ്ചായത്തിനായിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ കോവിഡ് 19 ബന്ധപ്പെട്ട ഈ ഇപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നമുക്ക് നേരത്തെ വളരെ കൂടുതൽ കേസുകൾ തെന്നലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു സന്ദർഭത്തിൽ കണ്ടെയ്ൻമെൻറ്റ് സോണ് വരെ തെന്നലയിലെ കൂടുതൽ ഭൂരിപക്ഷം വാർഡുകളും കണ്ടെയ്ൻമെൻറ്റ് സോൺ വരെ ആക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുള്ള കാരണം ഇവിടെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ ചെന്നൈ, അതുപോലെ തന്നെ കർണാടക, ബോംബെ എന്നീ സംസ്ഥാനങ്ങളുമായി
പൂർവ്വകാലം മുതൽക്കുള്ള ബിസിനസ് ബന്ധം ഉള്ള ഒരു പ്രദേശമാണ് തെന്നല പഞ്ചായത്ത്. അപ്പോൾ സ്വാഭാവികമായും അവിടുന്ന് നമ്മുടെ സുഹൃത്തുക്കൾ തിരിച്ച് വരുന്ന മുറക്ക് അവരെ നല്ല നിലയിൽ ക്വാറന്റൈൻ ചെയ്യാനുള്ള സംവിധാനം തുടക്കത്തിൽ തന്നെ നമ്മൾ ഏർപ്പെടുത്തിയെങ്കിലും ആ തുടക്കത്തിൽ കുറച്ച് കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ ഇതിൻ്റെ വ്യാപനം നടന്ന സാഹചര്യത്തിൽ പോലും അത്തരം വ്യാപനത്തിൽ നിന്നും നമ്മുടെ പഞ്ചായത്തിനെ പിടിച്ചു നിർത്താൻ നമ്മുടെ ആരോഗ്യരംഗത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തെന്നല പഞ്ചായത്തിൽ ഏകദേശം 30-ൽ അധികം ക്ലബ്ബുകൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ക്ലബ്ബും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് പഞ്ചായത്തുമായി ലിങ്ക് ചെയ്ത് പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ക്ലബ്ബുകളും അവരുടെ വളണ്ടിയർമാരെ പറഞ്ഞയക്കുകയും എല്ലാ സഹായ സഹകരണങ്ങൾക്കും പഞ്ചായത്തിനെ സഹായിക്കാൻ യൂത്ത് വളണ്ടിയർമാർ തെന്നല പഞ്ചായത്തിലുണ്ട്. നമ്മുടെ കോവിഡ് കാലത്തെ കമ്മ്യൂണിറ്റി കിച്ചൺ, അതുപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുള്ള ഭക്ഷണ പാക്കിങ് ഇതൊക്കെ ഈ ക്ലബിൻ്റെ കീഴിലുള്ള യൂത്ത് വളണ്ടിയർമാരാണ് ചെയ്തതൊക്കെ. പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ ഭക്ഷണ കിറ്റായാലും ഈ കമ്മ്യൂണിറ്റി കിച്ചൺ ആയാലും ഒക്കെ യൂത്ത് ക്ലബിൻ്റെ യൂത്ത് വളണ്ടിയർമാരുടെ കീഴിലായിരുന്നു വിതരണം ചെയ്തതും പാക്കിങ് ചെയ്തതും. ഈ സംസ്ഥാന അന്യ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ റൂമുകളിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കാനും തെന്നല പഞ്ചായത്തിലെ മുഴുവൻ ക്ലബ്ബുകളിലെ യൂത്ത് വളണ്ടിയർമാരുടെ കീഴിലായിരുന്നു. ഇതിന് പഞ്ചായത്തിൻ്റെ എല്ലാവിധ സഹായങ്ങളും യൂത്ത് ക്ലബ്ബുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ്. രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് തെന്നല. അതുകൊണ്ടുതന്നെ ഭരണസമിതിയുടെ പ്രഥമ പരിഗണനയും പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ തന്നെയാണ്. ജനങ്ങളുടെ വിഷയങ്ങളിൽ നേരിട്ട് ഇടപെട്ട് സത്വര നടപടികൾ സ്വീകരിക്കാൻ ഭരണസമിതിക്ക് സാധ്യമായിട്ടുണ്ടെന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അബ്ദുറബിലൂടെയാണ് 80 കോടി രൂപ ചിലവിൽ തെന്നല, പെരുമണ്ണ, ക്ലാരി, ഒഴൂർ പഞ്ചായത്തുകൾക്ക് സംയുക്തമായി ജലനിധി പദ്ധതി യാഥാർത്ഥ്യമാവുന്നത്. 4,000 കുടുംബങ്ങൾക്കാണ് ഇതിൻ്റെ ഫലം ലഭിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ജലജീവൻ മിഷൻ ബജറ്റിൽ 50 ലക്ഷം നീക്കിവെച്ചിട്ടുമുണ്ട്. രൂക്ഷമായ കുടിവെള്ള ക്ഷാമം കാലാകാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായിരുന്നു തെന്നല ഗ്രാമപഞ്ചായത്ത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ UDF മന്ത്രിസഭാ കാലത്ത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ബഹുമാനപ്പെട്ട തിരുവങ്ങാട് നിയോജക മണ്ഡലം MLA PK അബ്ദുറബ് സാഹിബിനെ സമീപിക്കുകയും ശാശ്വതമായ ഒരു കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു ബൃഹത്തായ പദ്ധതി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു MultiGP പദ്ധതി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഒരു MultiGP ജലനിധി പദ്ധതി നമ്മുടെ UDF സർക്കാർ ഇവിടെ അനുവദിക്കുകയുണ്ടായത്. അതിൽ തെന്നല ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തും ഒഴൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് അത്തരം ഒരു പദ്ധതിക്ക് മുന്നോട്ട് വന്നത്. അതിൻ്റെ നല്ലൊരു DPR തയ്യാറാക്കുകയും അത് പ്രകാരം ഏകദേശം 80 കോടി രൂപ ചിലവിൽ ഒരു ബൃഹത്തായ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. UDF മന്ത്രിസഭയുടെ കാലത്താണ് തുടക്കം കുറിച്ചത്. ഏതായാലും ഇപ്പോൾ നമുക്കറിയാം ഈ 3 പഞ്ചായത്തുകളെയും കവർ ചെയ്യുന്ന തരത്തിൽ ഏകദേശം 12,000-ത്തോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കിക്കൊണ്ട് അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതിൽ നിലവിൽ തെന്നല പഞ്ചായത്തിലുള്ള 4,000 കുടുംബങ്ങൾ ആവശ്യമുള്ള കുടിവെള്ള പ്രശ്നം രൂക്ഷമായ പ്രദേശങ്ങളിലുള്ള ഏകദേശം 4,000-ത്തോളം കുടുംബങ്ങൾ ഇതിനകം ഈ പദ്ധതിയിൽ അംഗങ്ങളായിക്കഴിഞ്ഞു. നല്ല നിലവാരത്തിൽ നല്ല നിലയിൽ എല്ലാവർക്കും യഥേഷ്ടം വെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ല പദ്ധതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയും തുടർന്നും ഈ സാമ്പത്തിക വർഷം ഏകദേശം ജലജീവൻ്റെ മിഷൻ്റെ ബജറ്റിൽ 50 ലക്ഷം രൂപ ഇനിയും വകയിരുത്തിയിട്ടുണ്ട്. ഈ കാലാകാലങ്ങളായി നമുക്ക് ആളുകൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് വെള്ളം നൽകുവാനുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ് ജലനിധി പദ്ധതി. കടലുണ്ടിപ്പുഴയിലെ പെരുമ്പുഴയിലാണ് ഈ പമ്പ് ഹൗസ് ഉള്ളത്. 20 കോടി ചിലവിൽ റെഗുലേറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് കോഴിച്ചന ക്ലാരിയിൽ RAF ഗ്രൗണ്ടിൽ 40 സെൻറ് സ്ഥലം ലഭ്യമാക്കിയിരുന്നു. 23 ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള വാട്ടർ ടാങ്കും ട്രീറ്റ്മെൻറ് പ്ലാന്റും നാഷണൽ ഹൈവേക്കടുത്ത് സാധ്യമാക്കി. ഏകദേശം 80 കോടിയോളം രൂപ ഈ പദ്ധതിക്ക് ചിലവായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ 2-ാമത്തെ MultiGP ജലനിധി പദ്ധതിയാണ് ഈ തെന്നല ഒഴൂർ പെരുമണ്ണ MultiGP ജലനിധി പദ്ധതി. ഇതിൻ്റെ
പഞ്ചായത്തുകളിലെ ഡിസ്ട്രിബ്യൂഷൻ ലൈനിന് വേണ്ടിയിട്ട് ഏകദേശം 27 കോടി രൂപയോളം മൂന്ന് പഞ്ചായത്തിനുമായിട്ട് അതിനെ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പമ്പിങ് ലൈനുകൾ, മാസ്റ്റർ ടാങ്ക്, സബ് ടാങ്ക്, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്നിവയ്ക്കെല്ലാം കൂടെ ഏകദേശം 33 കോടി. അതുപോലെ തന്നെ നമ്മുടെ വാക്കിക്കകത്ത് തടയണ നിർമ്മിക്കുന്നതിന് വേണ്ടി 20 കോടി, ഏകദേശം 80 കോടി ടോട്ടൽ ഈ പദ്ധതിക്ക് വേണ്ടി സർക്കാർ വകയിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തെന്നലയിലെയും പെരുമണ്ണയിലെയും ഒഴിയൂരിലെയും ജനങ്ങൾക്ക് വേനൽക്കാലത്ത് രൂക്ഷമായ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വളരെയേറെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയായി ഇത് വന്നിരിക്കുകയാണ്. ഈ പദ്ധതിക്കാവശ്യമായ ഫണ്ട് നൽകുന്നത് വേൾഡ് ബാങ്കാണ്. വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ മൾട്ടി ജി പി പദ്ധതി നടപ്പിലാക്കുന്നത്. 75% വേൾഡ് ബാങ്കും 15% പഞ്ചായത്തും 10% ഗുണഭോക്താക്കളും അടങ്ങുന്ന സംഖ്യ കൊണ്ടാണ് ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കുന്നത്. ജലനിധിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വെട്ടിപ്പൊളിക്കേണ്ടി വന്ന മുഴുവൻ റോഡുകളും കോൺക്രീറ്റ് ചെയ്തും ടാർ ചെയ്തും പുനർനിർമ്മിച്ചിട്ടുണ്ട്. വികസനത്തിൻ്റെ കാഴ്ചകളിലൊന്നാണ് പൂക്കിപ്പറമ്പ് അറക്കൽ ഒഴൂർ റോഡ്. പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഗതാഗത സൗകര്യമുണ്ട്. ആവശ്യമായ എല്ലാ ഭാഗങ്ങളിലേക്കും വഴികളൊരുക്കാനും ഉള്ളവയുടെ അറ്റകുറ്റപ്പണികൾ തീർക്കാനും ഈ ഭരണസമിതിക്ക് സാധ്യമായിട്ടുണ്ട്. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, തെന്നല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പഞ്ചായത്തും അതോടൊപ്പം തന്നെ ഭൂവിസ്തൃതി ഏറ്റവും കുറവുള്ളൊരു പഞ്ചായത്തുമാണ്. ശരാശരി 5 സെൻറ്റ് 10 സെൻറ്റിലാണ് ഓരോരുത്തരും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള റോഡുകളൊക്കെ വീതി കുറഞ്ഞ റോഡുകളാണ്. വീതി കൂടിയ റോഡുകൾ 2-3 റോഡുകൾ മാത്രമാണ് തെന്നല പഞ്ചായത്തിലാകെയുള്ളത്. 17 വാർഡുകളിലും ഇഷ്ടംപോലെ ഗ്രാമീണ റോഡുകൾ, ചെറിയ 3-4 മീറ്ററുള്ള റോഡുകൾ ഇഷ്ടംപോലെയുണ്ട്. നമുക്കറിയാം, ജലനിധി പദ്ധതിയുമായി വന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ റോഡുകളും ടഞ്ചെടുത്തുകൊണ്ട് വളരെ പ്രയാസപ്പെടുന്നൊരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഏകദേശം 2 വർഷത്തോളം ആളുകളൊക്കെ വളരെ പ്രയാസപ്പെട്ടു. കാരണം ഈ ജലനിധി പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാ റോഡുകളും വെട്ടിപ്പൊളിച്ച് ടഞ്ചെടുത്തൊരു സാഹചര്യമായിരുന്നു ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന അന്ന് മുതൽക്കുള്ളത്. ഏതായാലും ഇപ്പോൾ കംപ്ലീറ്റ് റോഡുകളും ജലനിധിക്ക് വേണ്ടി ട്രഞ്ചെടുത്ത എല്ലാ റോഡുകളും റിസ്റ്റോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള പഞ്ചായത്ത് ഏറ്റെടുത്ത 100% റോഡുകളും ഒന്നുകിൽ ടാറിങ്ങോ അതില്ലെങ്കിൽ കോൺക്രീറ്റോ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് നമ്മുടെ പൂക്കിപ്പറമ്പ് അറക്കൽ ഒഴൂർ റോഡ്. ഈ പൂക്കിപ്പറമ്പ് അറക്കൽ ഒഴൂർ റോഡ് കഴിഞ്ഞ 5 വർഷം മുമ്പ് PNGSY അന്ന് വരെ PNGSY 8 മീറ്ററായിരുന്നു നോംസെങ്കിൽ ഉമാനപ്പെട്ട ET മുഹമ്മദ് ബഷീർ സാഹിബ് MPയുടെ സമപരമായി അത് 6 മീറ്ററാക്കി ചുരുക്കുകയും ഈ 6 മീറ്ററാക്കി നമ്മുടെ ഭാരത സർക്കാർ ചുരുക്കിയതിന് ശേഷം നമ്മുടെ മലപ്പുറം ജില്ലയിൽ ആദ്യമായി നടന്ന റോഡാണ് പൂക്കിപ്പറമ്പ് അറക്കൽ ഒഴൂർ റോഡ്. ഏകദേശം 2.5 കോടി രൂപയോളം അന്ന് വകയിരുത്തിക്കൊണ്ട് ആ റോഡ് മുഴുവനായി നമുക്ക് നല്ല നിലയിൽ പ്രവൃത്തി നടത്താൻ അന്നത്തെ ആ ഫണ്ട് ഉമാനപ്പെട്ട നമ്മുടെ MP ET മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ ശ്രമം കൊണ്ട് ലഭിച്ച ഫണ്ട് കൊണ്ട് സാധിച്ചു. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഏകദേശം 3 കോടി രൂപ ഒരു 3 റോഡുകൾ, ഒന്ന് അറക്കൽ പൂക്കിപ്പറമ്പ് ഒഴൂർ റോഡും അതോടൊപ്പം തന്നെ അറക്കൽ മൂച്ചിത്തറ റോഡ്, കർത്താൽ കോഴിച്ചന റോഡ്, ഈ 3rd വാർഡിലെ പോത്തുംകുണ്ട് റോഡ് എന്നീ റോഡുകൾ നല്ല നിലവാരത്തിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ 2,00,000 രൂപ അതിന് എല്ലാ വർഷവും ലഭ്യമാവുന്നുണ്ട് എന്നുള്ള വിവരം പറയാൻ വളരെയധികം സന്തോഷമുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ തെന്നല പഞ്ചായത്തിലെ നമ്മുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും, റോഡ് നല്ല നിലയിൽ ഗതാഗത വ്യവസ്ഥത്തിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സമ്പൂർണ്ണമായി ഇവിടെ നടപ്പാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ഇബ്രാഹിം കുഞ്ഞ് മന്ത്രി അയക്കുന്ന സമയത്ത് ഈ ഓൺ ടൈം പദ്ധതി ഒരു റോഡിനുണ്ട്. ഓൺ ടൈം എന്ന് വെച്ചാൽ 8 മീറ്റർ ഇല്ലാത്ത റോഡുകൾ ചെയ്യാമെന്നുള്ളൊരു ഒരു ഒരു പിന്നെ ഇത് കൊണ്ടുവന്നു, ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പഞ്ചായത്തിലെ റോഡുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഒരു 20 ലക്ഷം 25 ലക്ഷം ഒക്കെ ഓരോ റോഡുകൾക്കും ഈ വീതിയില്ലാത്ത റോഡുകൾ, മുമ്പൊക്കെ വെച്ചാൽ നമ്മുടെ സ്ഥിതി 8 മീറ്റർ ഇല്ലാത്ത പ്രശ്നം കൊണ്ട് ഒരു റോഡ് അറിയാൻ പറ്റില്ല, അത് അതായിരുന്നു സ്ഥിതി. ഇപ്പം അതല്ല സ്ഥിതി. ഇപ്പം കഴിഞ്ഞ ബോർഡ്
അത്യാവശ്യം ഇപ്പോൾ ജലനിധിക്ക് ഒരുപാട് ഇതുണ്ട്. ഒരുപാട് ആളുകളുടെ പരാതികളും പരിഭവങ്ങളും കേട്ട് എന്നാൽ തന്നെ സധൈര്യപൂരം അത് മുന്നോട്ട് പോയി ഇപ്പോൾ അതായത് ഇതിന് മുമ്പ് നിങ്ങൾക്കറിയാം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് തെന്നല പഞ്ചായത്തിലെ ഭൂരിഭാഗവും. അതിനാൽ ഈ മേഖലയിൽ പഞ്ചായത്ത് ശ്രദ്ധേയമായ ഇടപെടലുകളാണ് നടത്തിയത്. പഞ്ചായത്തിൻ്റെ അതിരുകൾ വിട്ട് ഈ ദേശത്തിൻ്റെ വിലാസം പുറംനാടുകളിൽ ഖ്യാതി നേടിയതും ഈ മേഖലയിലെ ശ്രദ്ധേയമായ കുതിപ്പുകളിലൂടെയാണ്. തരിശുരഹിത പഞ്ചായത്തായി ഈ നാട് പ്രഖ്യാപിക്കപ്പെട്ടതിനു പിന്നിൽ ഭരണസമിതിയുടെ കൃത്യമായ ഇടപെടലുകളുണ്ടായിരുന്നു. ഭരണസമിതിയും പൊതുജനവും കൈകോർത്തപ്പോൾ പുതിയൊരു വികസന സംസ്കാരത്തിന് തെന്നല സാക്ഷ്യം വഹിക്കുകയായിരുന്നു. തെന്നലയെക്കുറിച്ചറിയാത്തവർ പോലും ഈ ദേശനാമം ഓർത്തെടുക്കുന്നത് തെന്നല റൈസ് എന്ന ബ്രാൻഡിലൂടെയാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ക്ലിഫ് ഹൗസിൽ വരെ തെന്നല റൈസാണ് ഭക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്നത്. ജൈവകൃഷിയിലൂടെ ഈ നാട് നടത്തിയ കാർഷിക വിപ്ലവത്തിന്റെ ഗുണഫലം തന്നെയായിരുന്നു അത്. കാർഷിക മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും മൂന്ന് പാടശേഖര സമിതികളാണ് തെന്നല ഗ്രാമപഞ്ചായത്തിലുള്ളത്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പാടശേഖര സമിതികളാണ്. ഇപ്പോൾ ഈ വർഷത്തോടുകൂടി സമ്പൂർണ്ണ തരിശുരഹിത പഞ്ചായത്തായി ഗ്രാമപഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. വാളക്കുളം പാടശേഖര സമിതി ആയാലും അതുപോലെ തന്നെ തെന്നല പാടശേഖര സമിതി ആയാലും അപ്പള പാടശേഖര സമിതി ആയാലും ഒക്കെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പാടശേഖര സമിതിയാണ് തെന്നല പഞ്ചായത്തിനുള്ളത്. ഇത് തെന്നലയുടെ വികസന കാഴ്ചകൾ. പഞ്ചായത്തിന്റെ വികസനത്തിന്റെ വെള്ളി വെളിച്ചം ഇന്ന് തെന്നലയുടെ ഓരോ മുക്കിലും മൂലയിലും എത്തിയിട്ടുണ്ട്. ഈ മിനിമാസ്റ്റ് ലൈറ്റുകൾ അതിൻ്റെ സാക്ഷ്യങ്ങളാണ്. ജനക്ഷേമ കാര്യങ്ങളിൽ സുതാര്യമായി ഇടപെടാനും ഔപചാരികതകളില്ലാതെ ആർക്കും എപ്പോഴും കയറി ചെല്ലാനും വിഷയങ്ങൾ ബോധിപ്പിക്കാനും സാധ്യമായ ഒരു ജനകീയ ഭരണസ്ഥിര കേന്ദ്രമാണ് തെന്നലക്കാർക്ക് ഈ പഞ്ചായത്ത് ഓഫീസ്. വരുംകാലങ്ങളിൽ ഇതിനേക്കാൾ നാടിൻ്റെ ഒത്തൊരുമയ്ക്കും പുരോഗതിക്കും വേണ്ടി പരിശ്രമിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനുവേണ്ടി നാട്ടുകാരുടെ ഒത്തൊരുമയും ചേർത്ത് പിടിക്കലും ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങളുടെ കരുത്ത്. കുടുംബശ്രീ മേഖലയിൽ അടിസ്ഥാന വർഗത്തിന് സ്വാശ്രയത്വവും സ്വയം പര്യാപ്തതയും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തുടങ്ങിവെച്ച പല പദ്ധതികളും ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ താരച്ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള പുതിയ CDS ഭരണസമിതി അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനും പഞ്ചായത്ത് ഭരണസമിതിയുടെ പരിപൂർണ പിന്തുണയും സപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഈ നാടിൻ്റെ വികസന കാര്യങ്ങളിൽ പുതിയ തലമുറയുടെ സജീവമായ ഇടപെടലുകൾക്കായി അവരെ ഏകോപിപ്പിച്ച് വിവിധ പദ്ധതികൾക്ക് രൂപം നൽകാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധ്യമായിട്ടുണ്ട്. 2015 അധികാരത്തിലേറിയ ഭരണസമിതി അംഗം എന്ന നിലക്ക് നിറഞ്ഞ സംതൃപ്തിയാണ് രേഖപ്പെടുത്താനുള്ളത്. ഞാൻ പ്രതിനിധീകരിക്കുന്ന കറുത്താൽ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന വികസനങ്ങളായ റോഡ്, കുടിവെള്ളം എന്നീ മേഖലകളിൽ 100% നേട്ടം കൈവരിക്കാൻ സാധിച്ചു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം ഉളവാക്കുന്ന കാര്യമാണ്. ഈ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എൻ്റെ വാർഡിനെ നയിച്ചത് ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും എൻ്റെ സഹപ്രവർത്തകരായ സഹമെമ്പർമാരുടെയും ഒക്കെ നിറഞ്ഞ പിന്തുണയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെയും തൊട്ടടുത്ത സ്ഥാപനങ്ങളിലെയും ഒക്കെ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്. വാർഡുകളിൽ വികസനം കൊണ്ടുവരാനും സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം തോന്നുകയാണ്. 95% റോഡ് വർക്കുകളൊക്കെ തീർന്നു. ഇനിയും കുറച്ച് വർക്കുകൾ ബാക്കി നിലവിലുണ്ട്. അതിനെല്ലാം ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. കൂട്ടമായ പ്രവർത്തനത്തിലൂടെ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നതുകൊണ്ട് നമുക്ക് ഈ നാടിൻ്റെ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 2015 ഭരണത്തിൽ വന്നതിന് ശേഷം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ 5-ാം വാർഡിൽ എൻ്റെ വാർഡിൽ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്
പൂർണ്ണ പിന്തുണ വാർഡിൽ നിന്ന് പാളി ജനങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. എന്തൊരു കാര്യത്തിന് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 90-95% വികസനങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം. 2015 വന്ന ഈ ഭരണസമിതിയുടെ കാലയളവിൽ 17 വാർഡുകളിലുമായി കൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് 17 വാർഡിലും ഏകദേശം 95% റോഡുകളുടെ പുതിയ പുതിയ വർക്കുകളും അതുപോലെ തന്നെ പുനരുദ്ധാരണ പ്രവൃത്തികളും നടത്താൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു ബൃഹത്തായ ഒരു കുടിവെള്ള പദ്ധതി. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ടാണ് ഈ ജലനിധി പദ്ധതിയുടെ പൂർത്തീകരണം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുവഴി പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ശുദ്ധ ജല വിതരണം നടത്താൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ വാർഡ് 8-ാം വാർഡിൽ പൂർണ്ണമായും പുതിയ റോഡുകൾ ഇനി ചെയ്യാൻ ഇല്ല എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ അംഗൻവാടിക്ക് സ്വന്തമായ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലവും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ക്ഷേമ പ്രവർത്തന രംഗത്ത് 100% നമുക്ക് പെൻഷൻ നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്തു പറയാൻ പറ്റാവുന്ന വികസന പ്രവർത്തനങ്ങളായിട്ടാണ് കരുതുന്നത്. നാടിനെ ഏറെ ദുരിതത്തിലാക്കിയ പ്രളയകാലത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ യുവാക്കളുടെ ഇടപെടലുകൾക്ക് പഞ്ചായത്ത് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നു. പ്രദേശത്തെ കലാകായിക രംഗത്തെ കൂട്ടായ്മകൾക്ക് പഞ്ചായത്ത് സവിശേഷ ശ്രദ്ധ നൽകി വരുന്നു. തെന്നല പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളെ യുവാക്കൾക്ക് എന്നും അഭിമാനമാണ്. കാരണം എന്താ വെച്ചാൽ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തെന്നല പഞ്ചായത്ത് എന്നും യുവാക്കളെ ഒരു കരങ്ങൾ പിടിച്ച് കയറ്റണം. സർവ മേഖലകളിലും യുവാക്കൾക്ക് പ്രചോദനം നൽകുന്നുണ്ട് ഈ ഒരു പഞ്ചായത്ത്. തെന്നല പഞ്ചായത്ത് കലോത്സവങ്ങൾ, കായിക മേളകൾ എന്ന് വേണ്ട എല്ലാ മേഖലകളിലും യുവാക്കൾക്ക് വലിയൊരു പ്രചോദനമാണ് തെന്നല പഞ്ചായത്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെന്നല പഞ്ചായത്തിൽ ഇന്ന് എന്തിനും തയ്യാറുള്ള നല്ലൊരു യുവതയെ സമ്മാനിച്ചത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒന്ന് തന്നെയാണ്, പ്രളയകാലത്തെ സേവനങ്ങൾ. അതുപോലെ തന്നെ ഈ മഹാമാരിയുടെ കാലത്തും തെന്നലയിലെ എല്ലാ യുവാക്കളുടെയും കൂട്ടായൊരു പ്രവർത്തനം കൊണ്ട് നാട്ടിലാരും പട്ടിണി കിടക്കാതെ അവർക്കെല്ലാം ഒരു നേരത്തെ അന്നം എത്തിച്ച് നൽകിയത് ഈ തെന്നല പഞ്ചായത്ത് എന്ന പഞ്ചായത്തിൻ്റെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടാണ് പഞ്ചായത്ത് തന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ യുവാക്കളായ ഞങ്ങൾ അധികം സന്തോഷിക്കുന്നു. തെന്നല പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് ഒരുപാട് നല്ല നല്ല വികസന പ്രവർത്തനങ്ങൾ, അതിലപ്പുറം നമ്മുടെ നാടിൻ്റെ യുവാക്കളുടെ വളർച്ചയിൽ നമ്മുടെ പാർട്ടി വഹിച്ച പങ്ക്, അത് നമുക്ക് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ ഞാനടക്കമുള്ള ആളുകൾ, എൻ്റെ വയസ്സിപ്പോൾ 28 വയസ്സാണ്. പരമാവധി നമ്മളെ നാട്ടിൽ ഒരു 25, 26, 27 വയസ്സുള്ള ആളുകളൊന്നും ഇപ്പോൾ സാധാരണ ജോലിയിലോട്ട് പോകുന്നതിലപ്പുറം ഒരു കമ്പനിയിൽ നല്ല ജോലി തേടി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. പല ആളുകളും, പല കുട്ടികളും ഒരുപാട് നല്ല നല്ല ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് നല്ല കച്ചവടക്കാരായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓൺലൈൻ ട്രേഡേഴ്സ്, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ തേടി പോകുന്ന ഒരു സമൂഹമായിട്ട് ശരിക്കും നമ്മുടെ നാട്ടിലുള്ള കുട്ടികളൊക്കെ മാറുകയാണ്. സോ ഇതിനൊക്കെ മോട്ടിവേഷനാവുന്നത് ശരിക്ക് നമ്മുടെ നാട് ഇത്രയും കാലം ഭരിച്ച, നമ്മുടെ നാടിന് ഇത്രയും കാലം കൊണ്ട് നടന്ന മുസ്ലിം ലീഗ് പാർട്ടി തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം, ഒരു 5 വർഷം മുന്നെയാണ് ദുബായ് KMCC എന്ന ഇനീഷ്യേറ്റീവായിട്ട് നടന്ന ATS എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് ഓഫ് കമ്പനി, അത് നമ്മൾ നാട്ടിൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അതിന് പുറമെ GCCയിലുള്ള ഒന്നടങ്കം രാജ്യങ്ങളുടെയും KMCCയുടെ ആളുകളെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് അവർക്ക് അണ്ടറിൽ എല്ലാവരും കൂടിയിട്ടൊരു മെഡിക്കൽ ലാബ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രോസസ്സ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരികയാണ്. പൂക്കിപ്പറമ്പാണ് അതിൻ്റെ ആസ്ഥാനം. അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞത് ജനങ്ങളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ഒരു വലിയ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യണം. KMCCയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ മുസ്ലിം ലീഗ് കൊണ്ടുവന്നതിൻ്റെ പരമായിട്ടാണ് ഈ കഴിഞ്ഞ കൊറോണ വന്ന സമയത്തൊക്കെ നമ്മുടെ ഇവിടെ GCCയിൽ, ദുബായിൽ, എസ്പെഷ്യലി ദുബായിലൊക്കെ നടന്ന ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളെ നമ്മൾ വിളിച്ച്, അങ്ങോട്ട് വിളിച്ചിട്ടാണ് അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ചെയ്യും. നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ പ്രതിസന്ധിയിലുള്ള ആളുകളായിരിക്കും, പെട്ടെന്നായിരിക്കും അവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വരിക. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് തരുന്ന ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ട്. ഞങ്ങൾ ആ ഒരു സമയത്ത്, ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്താണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഓൺലൈനായിട്ട് നമ്മളെ ഒരു ടീമായിട്ട്
വീഡിയോ കോൺഫറൻസിൽ വിളിക്കുകയും അവരാൽ കഴിയുന്ന സഹായങ്ങൾ അവിടെ നിന്ന് ഏർപ്പെടുകയും ചെയ്തു. ഇപ്പോൾ നാട്ടിൽ ഇത്തരം പ്രതിസന്ധികൾ കൂടുന്ന സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്നത് KMCC അതുകൊണ്ടും ചെയ്തു കൊടുക്കുന്നു. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിനപ്പുറം എന്താവശ്യങ്ങൾക്കും ഏത് സമയത്തും കയറി ചെല്ലാനാവുന്ന, ജനങ്ങളുടെ ആവരാതികൾക്ക് മുഖം കൊടുക്കുന്ന, അവരുടെ വേദനകളിൽ സമാശ്വാസമാകുന്ന ഒരു ജനകീയ നേതാവ് തെന്നലയ്ക്കുണ്ട്. ഇവിടെ ഭരണകർത്താക്കളും ഭരണീയരുമില്ല. വികസന വിഷയത്തിൽ പരസ്പരം കൈകോർത്തു പിടിക്കുന്ന ഒറ്റ മനസ്സുള്ള ഒരു നാടും അവർക്കുള്ള ജനപ്രതിനിധികളുമാണുള്ളത്. അവരെ മുന്നിൽ നിന്ന് നയിക്കാൻ ശക്തമായ നേതൃത്വം ഇവിടെയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം എന്നത് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ചേർന്നുള്ള നിൽപ്പാണ് ഇവിടെ. കഴിഞ്ഞ ഭരണസമിതിയുടെ വികസന യാത്രയിൽ പഞ്ചായത്ത് അംഗങ്ങൾക്കൊപ്പം നാട്ടുകാരും തോളോടു തോൾ ചേർന്നു. പ്രതിപക്ഷാംഗങ്ങളുടെ വാക്കുകളിൽ പോലും ആ ആത്മവിശ്വാസം പ്രകടമാണ്. പല പ്രദേശങ്ങളിലും പല മേഖലയിലും എത്തിപ്പെടാത്ത റോഡുകൾ, എത്തിപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള വികസന മാർഗങ്ങളാണ് ഈ 5 വർഷം 9 വാർഡിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽക്കാൾ ഏകദേശം 2 കോടി രൂപയുടെ അടുത്ത് എൻ്റെ വാർഡിലേക്ക് ഈ ഭരണസമിതി കാലയളവിൽ എനിക്ക് വികസനം ചെയ്യാൻ സാധിച്ച് വളരെ അതിയായ സന്തോഷമുണ്ട്. അതിൽ എന്നോട് സഹകരിച്ച പഞ്ചായത്തിനോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും വളരെ ആദരവും കടമയും ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, തെന്നലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയൊരു പഞ്ചായത്താണ് തെന്നല ഗ്രാമപഞ്ചായത്ത്. അതിൽ ഒട്ടനവധി മാറ്റങ്ങൾ ഈ 5 വർഷം കൊണ്ട് ഈ കാലയളവിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും, എല്ലാ വാർഡുകളിലും എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് എൻ്റെ വാർഡിൽ ഏകദേശം സ്ട്രീറ്റ് ലൈറ്റ് ഏകദേശം എല്ലാ ഭാഗങ്ങളിലും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വാർഡിൽ എത്രയോ കാലങ്ങളായിട്ടുള്ള കർഷകരുടെ ഒരു സ്വപ്നമായിരുന്നു. തെന്നലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കൃഷി ചെയ്യപ്പെടുന്ന സ്ഥലമാണ് കൊടക്കല് മറക്കപ്പാടം എന്ന് പറഞ്ഞ പാടം. ആ പാടത്തേക്ക് ഒരു റോഡ് വേണം എന്നുള്ളത് ആ നാട്ടിലെ കർഷകരെ എത്രയോ കാലങ്ങളായിട്ടുള്ള അവരൊരു സ്വപ്നമായിരുന്നു. അത് കൊണ്ടുവരാനും സാധിച്ചു. കഴിഞ്ഞ കാലങ്ങൾക്കാൾ വ്യത്യസ്തമായിട്ട് ധാരാളം വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് നമ്മുടെ തെന്നല പഞ്ചായത്തിനകത്തുള്ളത്. അതോടൊപ്പം തന്നെ പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ തെന്നല പഞ്ചായത്ത് ഇലക്ഷനിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് പകരം ഇവിടെ വന്നത് പിന്നെ ലീഗും കോൺഗ്രസും വ്യത്യസ്തമായ രീതിയിലാണ് മത്സരിച്ചതെങ്കിൽ പോലും ഒരു ശക്തമായ ഒരു പ്രതിപക്ഷം ഉള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് എല്ലാ വാർഡുകളിലും വികസന പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളതാണ് നമുക്ക് ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഭരണ സമിതിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഒക്കെ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയി എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് പല, നമുക്കറിയാം നമ്മുടെ തകർന്നു കിടന്നിരുന്ന പല റോഡുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ ഭരണസമിതിക്കും അതുപോലെ തന്നെ മെമ്പർമാർക്കുമൊക്കെ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നല്ലൊരു ഭരണസമിതി നിലവിൽ വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള ഒതുങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായിട്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒത്തൊരുമിച്ച് കഴിഞ്ഞ ലോകസഭയിലാണെങ്കിലും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലാണെങ്കിലൊക്കെ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. തെന്നല ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, തെന്നല ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായത് മുതൽ ഇവിടെ ഭരണം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഇവിടെ ഒറ്റക്കും മുന്നണിയായും ഈ പഞ്ചായത്തിൽ ഭരണം നടത്തിയിട്ടുണ്ട്. ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ ലഭ്യമായ വിഭവങ്ങളനുസരിച്ച് പരമാവധി ചെയ്തു തീർക്കാൻ ഈ അധികാരത്തിൽ വന്ന മുസ്ലിം ലീഗിനെ കൊണ്ടും മുസ്ലിം ലീഗ് മുന്നണികളെ കൊണ്ടും സാധിച്ചിട്ടുണ്ട് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. പ്രധാനമായും ഒരു നാടിൻ്റെ വികസനമെന്ന് പറയുന്നത് അവിടുത്തെ റോഡുകളും അതുപോലെ തന്നെ കുടിവെള്ളം ഒക്കെ തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജലനിധി പദ്ധതി കഴിഞ്ഞ ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ സമയത്ത്, അതുപോലെ തന്നെ PJ ജോസഫ് കേരളത്തിൻ്റെ ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന നമ്മുടെ MLA PK അബ്ദുറബിൻ്റെ ശ്രമഫലമായിട്ടാണ്
ജലനിധി പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ആ ജലനിധി പദ്ധതി തുടക്കത്തിൽ അത് ഒരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞ് മുഖം തിരിച്ച് നിന്നവരൊക്കെ ഇന്ന് ആ പദ്ധതി യാഥാർത്ഥ്യമായതോട് കൂടിയിട്ട് അത് അവിശ്വസനീയമായ ഒരു സംഭവം യാഥാർത്ഥ്യമായി എന്നുള്ള തരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ജലനിധി പദ്ധതി ഈ തെന്നലയുടെയും പെരുമണ്ണയുടെയും തിരുവനങ്ങാട് നിയോജക മണ്ഡലത്തിലെ തെന്നലയുടെയും പെരുമണ്ണയുടെയും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പദ്ധതിയുമായി മുന്നോട്ട് വന്നതെങ്കിൽ പോലും അന്നത്തെ താനൂർ എം എൽ അബ്ദുറഹ്മാൻ രണ്ടത്താണി ഒഴിയൂരിനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പദ്ധതി ഒഴിയൂരിനെ കൂടി ഒരു മൾട്ടി ജി പി ജലനിധി പദ്ധതിയായി ഇന്ന് ഈ കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും തെന്നലയിൽ ഈ കുടിവെള്ള പ്രശ്നം 100% പരിഹരിക്കാൻ ഈ ജലനിധി പദ്ധതിയോടുകൂടി കഴിഞ്ഞു എന്നുള്ളത് ഈ ഭരണസമിതിയുടെയും എം എൽ എയുടെ ഒരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പ്രധാനമായും റോഡിൻ്റെ വികസനമാണ്. റോഡെന്ന് പറയുന്നത് തെന്നലയെ സംബന്ധിച്ചിടത്തോളം ഒരു പി ഡബ്ല്യു ഡി റോഡില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പി ഡബ്ല്യു റോഡില്ലാത്തിടത്ത് എങ്ങനെ ഫണ്ട് ലഭ്യമാക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ചകളും ചിന്തകളും നടത്തിയതാണ്. അത് ഒരു ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഒരു സെക്രട്ടറി എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ ചർച്ചകൾ നടത്തിയതാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് റോഡ് എങ്ങനെ ഈ വീതി കൂട്ടാൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അന്ന് തെന്നല പഞ്ചായത്തിലെ പ്രധാന റോഡായിട്ടുള്ള പൂക്കിപ്പറമ്പ് അറക്കൽ ഒഴിയൂർ റോഡ്, ഈ അറക്കൽ ഒഴിയൂർ റോഡിനെ വീതി കൂട്ടി അത് പി ഡബ്ല്യു ഡിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് അതൊരു ബി എം ആൻഡ് ബി സി ചെയ്ത് നവീകരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു. നിലവിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഒരു വർഷത്തിൽ 5 കോടി രൂപ നമുക്ക് എം എൽ എക്ക് ലഭ്യമാവുക. അതിൽ നിന്നും നമ്മൾ 1 കോടി രൂപ വർഷാവർഷം തെന്നലക്ക് അനുവദിച്ച് തരണമെന്നും തെന്നലയിലെ പ്രധാന റോഡായിട്ടുള്ള പൂക്കിപ്പറമ്പ് അർക്കൽ ഒഴിയൂർ റോഡിനെ ബി എം ആൻഡ് ബി സി ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എ 2 ഘട്ടങ്ങളായി 2 കോടി രൂപ തെന്നലക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഈ മാസം തന്നെ നമുക്ക് നടത്താൻ പോവുകയാണ്. അപ്പോൾ തെന്നലക്കാരുടെ ബി എം ആൻഡ് ബി സി റോഡ് വികസനം എന്ന് പറയുമ്പോൾ ബി എം ആൻഡ് ബി സി ചെയ്ത് നവീകരിക്കുന്നതിന് എം എൽ എ 2 കോടി രൂപ അനുവദിക്കപ്പെട്ടു. അപ്പോൾ തീർച്ചയായും കുടിവെള്ള പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമായി, ഈ ബി എം ആൻഡ് ബി സി റോഡും യാഥാർത്ഥ്യമാകാൻ പോവുക എന്നുള്ളതാണ്. വികസനത്തിൽ ഒരു വിവേചനം കാണിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഇവിടെ 17 വാർഡിലും ഒരുപോലെ പരമാവധി ചെയ്തു കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രമിച്ചു. അവിടെ വികസനത്തിൽ വിവേചനം നമ്മൾ കാണിച്ചിട്ടില്ല, ഒരു പക്ഷക്കാർക്ക് മാത്രം കൊടുത്തിട്ടില്ല. എല്ലാവർക്കും ആവശ്യപ്പെടുന്ന മുറയ്ക്ക് എല്ലാവർക്കും വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയിട്ടുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ കാലങ്ങൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ തെന്നലയുടെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ തെന്നല പഞ്ചായത്ത് രൂപീകൃതമായത് മുതൽ ഇന്നേ വരെ ഈ ഒരു സമയം വരെ നടത്തിയ വികസന പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ഈ നേതൃത്വത്തിന് കീഴിൽ ഈ ഭരണസമിതി ജനപക്ഷ വികസന കാഴ്ചപ്പാടോടെ മുന്നോട്ടു പോവുകയാണ്. വാഗ്ദാനങ്ങളെല്ലാം പാലിച്ച് പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി തെന്നല ഗ്രാമപഞ്ചായത്തിൻ്റെ നവോന്മുഖമായ വികസനത്തിന് വേണ്ടി പഞ്ചായത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇത്രയും കാലം നീണ്ട 20 വർഷക്കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലതിയായ സന്തോഷമുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും അണിനിരത്തിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഇക്കാലം അത്രയും പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ പഞ്ചായത്തിൻ്റെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട് പിന്നോക്ക പഞ്ചായത്തായി കിടന്നിരുന്ന തെന്നല ഗ്രാമപഞ്ചായത്ത് അതിനെ വികസനത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എൻ്റെ സഹപ്രവർത്തകരായ ജനപ്രതിനിധികളോട് ഒത്തുകൊണ്ട് പ്രവർത്തിച്ച് ഇന്ന് പഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച ഒരു സംതൃപ്തിയിലാണ് ഈ ടേം ഇവിടെ അവസാനിക്കാൻ പോകുന്നത്. ഈ നേതൃത്വം ഈ നാടിൻ്റെ ആവശ്യമാണ്. ഇനിയും ഒരുപാട് പ്രതീക്ഷകളും പ്രായോഗിക പദ്ധതികളുമായി ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട് നമുക്ക്. നാട്ടുകാരുടെ മനസ്സറിഞ്ഞുള്ള ചേർത്തുവയ്പ് അനിവാര്യമാണ്. അതിന് വളരെ പരിമിതമായ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ എല്ലാ വിഭാഗം ഞങ്ങളുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി വളരെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ലഭ്യമാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിൽ വളരെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന സ്വപ്രതീക്ഷയും നമുക്കുണ്ട്.